ഹായ് നമസ്കാരം, ഞാൻ ജിനേഷ് ചിത്രംപള്ളി. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് നിൽക്കുന്ന കർണാടക സുള്ളിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇന്നത്തെ കച്ചവടത്തിന്റെ വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, ചെറിയൊരു ലൈറ്റിന്റെ വർക്ക്ഷോപ്പ് ഉണ്ട്, അത് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. നമ്മുടെ നാട്ടിലേക്കോ അല്ലെ ഉള്ള ആൾക്കാർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ലൈറ്റിന്റെ പണി അറിയുന്ന ആൾക്കാർക്ക് ഇവിടെ ചെറിയൊരു ഷോപ്പ് ഉണ്ട്, അപ്പൊ അത് റെന്റിന് കൊടുക്കുന്നുണ്ട് അവര്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയില് അല്ലെ. അതെ. അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലൊക്കെ ലൈറ്റിന്റെ പണിയൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ടൗൺ ആണ് നമ്മളെ സുള്ളിയ ടൗൺ. അപ്പൊ അതിനകത്ത് ഒരു ലൈറ്റ് വർക്ക്ഷോപ്പ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡീറ്റെയിൽ എന്തൊക്കെ മെഷീനുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് വരാം. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, വാടക എത്രയാണെന്നുള്ളതൊക്കെ ഒന്ന് ചോദിച്ചു വരാം അല്ലെ. ഇതിപ്പോ നമ്മൾ ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞ ഇത് കണ്ടല്ലേ, കർണാടക സുള്ളിയിലുള്ള ഫയർ സ്റ്റേഷന്റെ അടുത്താണ്. പിന്നെ അവിടെ പെട്രോൾ പമ്പ് ഉണ്ട്. അപ്പൊ അതിന്റെ ചാരിട്ട് കണ്ടോ, ആ ഒരു ബിൽഡിംഗ് ആണ് ഇപ്പൊ നമ്മളതുള്ളത്. അതിനകത്തൊരു ഷോപ്പാണ് ഇപ്പൊ നമുക്കുള്ളത്. അപ്പൊ നമുക്കൊന്ന് അതിനകത്തോട്ട് പോയി നോക്കാം. അപ്പൊ നമ്മളിവിടെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം അത് എന്തൊക്കെ മെഷീനറികളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത് എന്നുള്ളത്, പിന്നെ സുള്ളിയിൽ എവിടെയാണുള്ളത്. നിങ്ങളുടെ പേര്? എന്റെ പേര് സുഭകൻ. പിന്നെ സുള്ളിയ ടൗൺ, സ്ഥലം സുള്ളിയ ടൗണിൽ തന്നെ. അതെ. പിന്നെ എന്തൊക്കെ മെഷീനറി? സുള്ളിയ ടൗണിൽ ഓടവൈ എന്നാണ് ഈ സ്ഥലപ്പേര്. ഓടവൈ. ഇവിടെ ഇതിപ്പം ഓടവൈ ഫയർ സ്റ്റേഷനാണ് കാണുന്നത്. ഫയർ സ്റ്റേഷന്റെ അടുത്ത് നേരെ ഓപ്പോസിറ്റ്. പിന്നെ എന്തൊക്കെ മെഷീനറികളും കാര്യങ്ങളൊക്കെ? ലൈറ്റ്, ഡ്രില്ലിംഗ് മെഷീൻ, വെൽഡിംഗ് സെറ്റ് 2, കട്ടിംഗ് മെഷീൻ സ്റ്റാൻഡ് ഉള്ളത്, ചെറുതും വലുതും. അങ്ങനെ ലൈറ്റിന് ആവശ്യമായ എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരാം നമുക്ക് ഏതൊക്കെയാന്നുള്ളത്. ഓൾറെഡി ഇത് ലൈറ്റ് മെഷീൻ, ഇത് ഒന്ന് ഡ്രില്ല് ചെയ്യുന്നത് അല്ലേ, സ്റ്റാൻഡ്. പിന്നെ വെൽഡിംഗ് സെറ്റ്. നമുക്ക് ഇതിനെ പറ്റി അറിയാല, ലൈറ്റിന് പണിയെടുക്കുന്ന അവർക്ക് അല്ല അറിയുള്ളൂ. അപ്പൊ അവർക്ക് നമ്പർ കൊടുത്താൽ നമ്മൾ പറഞ്ഞു. ഇത് അറിയാവുന്ന ആൾക്കാരല്ലേ ചോദിക്കുള്ളൂ. അല്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. പിന്നെ വെൽഡിംഗ് സെറ്റ് വലുത്. വെൽഡിംഗ് സെറ്റ് ഇത് വലുത് അല്ലേ? പിന്നെ ഗ്രൈൻഡർ. സാധാരണ ആൾക്കാർ ചോദിക്കും എത്ര ഫീറ്റ് ആണ് ചോദിക്കും. ഇതൊരു 6.5 ഫീറ്റ് ആണ്, 9 ഫീറ്റ്. അങ്ങനെ ഇതിന് ഇത്ര അടി എന്നുള്ളത് ഇതൊക്കെ കാൽക്കുലേഷൻ ഉണ്ട്. പക്ഷെ ഇതിന് ഈ പഴയ ഇതായതുകൊണ്ട് ഇത്ര ഹൈ വെയിറ്റ് ഉള്ള ഇത് ഒരു 9 ഫീറ്റ് വരെ എക്സ്റ്റൻഷൻ ചെയ്യാവുന്ന ലൈറ്റ് ആണിത്. അപ്പൊ സാധാരണ ഇന്ന് കിട്ടുന്ന ഓർഡിനറി ലൈറ്റ് പോലെയുള്ള ലൈറ്റ് അല്ല, ഇത് എക്സ്റ്റൻഷൻ ചെയ്യാവുന്നതാണ്. ഇത് കൂടുതൽ ലെങ്ത് നീട്ടാവുന്നതാണ്. ഇത് ഈ മെഷീൻ നീട്ടാൻ പറ്റും. അതാ ഈ മെഷീനിൽ നിന്ന് കൂടുതൽ ലെങ്ത് വർക്ക് ചെയ്യാനുള്ളത് ഇങ്ങോട്ട് നീട്ടി കൊടുക്കാൻ പറ്റും. ഇത് കൂടാതെ ഇത് സെറ്റ് ചെയ്ത് തന്നെ മതി, അല്ലാതെ ഇങ്ങോട്ട്. അപ്പൊ 9 ഫീറ്റ് ആവും. അത്ര വലിയ വർക്കൊക്കെ ചെയ്യാൻ പറ്റും. വലിയ ഇപ്പൊ നമ്മുടെ ഇറ്റാച്ചിയുടെ ഒക്കെ വീൽ ഡ്രമ്മുകളൊക്കെ വരെ ചെയ്യാൻ പറ്റും ഇതിനകത്ത്. അതിന് 2-3 ഐറ്റം ഉണ്ട്. ഇതിന്റെ ഇരിക്കുന്ന സാധനം, പിന്നെ ഈ ചക്ക് ഇരിക്കുന്നത്, ഇതൊക്കെ ഇതിന്റെ ഉപകരണങ്ങളാണ്. ഇതൊക്കെ എന്റെ ടൂൾസ്. അതെ. പിന്നെ അകത്തിരിക്കുന്നത് ഇത് ചെറിയ വെൽഡിംഗ് സെറ്റ്, കട്ടിംഗ് മെഷീൻ വലുത്, ചെറിയ ഡ്രില്ല് ചെയ്യുന്നത്, പിന്നെ തുറക്കുന്നത് എല്ലാം ചെയ്യാവുന്നതാണ്. അത്ര അല്ലേ? ആക്ച്വലി ഒരു വർക്ക്ഷോപ്പ്, ലൈറ്റ് വർക്ക്ഷോപ്പിന് ആവശ്യമായ എല്ലാ ഉപകരണങ്ങളും തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ സ്വന്തമായിട്ട് 3 ഫേസ് കണക്ഷനാണ്. ഇതല്ലേ ഇവിടെ? അതെ. പിന്നെ ഇതും ഗ്രൈൻഡറാണ്. 3 ഫേസ് കറണ്ട് എല്ലാം. അതെ. അത് കറണ്ട് ചാർജൊക്കെ ഒരു മന്ത്ലി അവർ കൊടുക്കണം അവര്. അതെ. താമസിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് താമസിക്കുകയും ചെയ്യല്ലോ. ഇതിനകത്ത് നിൽക്കുക. പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വേറെ എക്സ്ട്രാ ഉണ്ട്. അതിന് വേറെ എക്സ്ട്രാ പൈസ ഒന്നുമില്ല. ഇതിപ്പോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് ഇവിടെ എന്തൊക്കെ ഇതിനുള്ള സ്കോപ്പ് ഉണ്ടോ? നമുക്ക് അതാണല്ലോ എല്ലാരും നോക്കുന്നത്. അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഇതിന്റെ അടുത്ത് കടകളും അതായത് വർക്ക്ഷോപ്പുകളും കാര്യങ്ങളൊക്കെ. വർക്ക്ഷോപ്പുകൾ, മാരുതി സർവീസ് സെന്ററുകള്, മാരുതി ഗ്യാരേജുകള്, ലോറി ഗ്യാരേജുകള്, വാൻ ഗ്യാരേജുകള്, ഇതെല്ലാം ധാരാളം ഉള്ള സ്ഥലമാണ്.
അതുകൂടാതെ ടൗണിൽ ഇപ്പൊ സമയത്ത് തന്നെ നമുക്ക് റൂഫ് വർക്കുകൾ ചെയ്തു കൊടുക്കാൻ പറ്റും. റൂഫില് ബിൽഡിങ്ങിന്റെ റൂഫും മെറ്റൽ റൂഫ്. ഇത് ഇവിടെ അധികം ഒന്നും ഇല്ലാന്ന് തോന്നുന്നു ഇങ്ങനത്തെ ഒരു. അല്ല, ഇത് ഓൾറെഡി ഇത്രയും വലിയ ടൗണിലെ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ ഒരു 2-3 ലൈറ്റേ ഉള്ളൂ. അത്രേ ഉള്ളൂ. പിന്നെ ഇതിന് ലൈസൻസും കാര്യങ്ങളൊക്കെ വേണം നമുക്ക്. ആ ലൈസൻസ് ഓൾറെഡി ലൈസൻസ് ഒക്കെ ഉണ്ട്. ഓൾറെഡി ഉണ്ട്. ടൗൺ പഞ്ചായത്ത് ലൈസൻസ് ആണ്, അതൊക്കെ ഉണ്ട്. പിന്നെ വരുന്ന അവർക്ക് വന്ന് നമുക്ക് അഡ്വാൻസ് തരിക, അവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. അത്രേ ബാക്കി പവർ എല്ലാം ഓക്കെ ആണ് അല്ലേ. പിന്നെ വിലക്ക് ആണ് ഓൾറെഡി വേണമെങ്കിൽ ഇത് എല്ലാ മെഷീനറിയും കൂടി ഒരു 1,25,000 രൂപയ്ക്ക് മൊത്തം 1,25,000 rupees നിങ്ങൾ കൊടുക്കും ഓൾറെഡി. അതെ, നിങ്ങൾ സെയിലാക്കാം. റൂം ഒഴിച്ച് ബാക്കി എല്ലാ മെഷീനറികളും. സാറേ, അപ്പൊ നമുക്ക് എത്രയാണ് നിങ്ങൾ എങ്ങനെയാണ് ഇതിന്റെ ഡെയിലി 400 rupees അല്ലെ മന്ത്ലി 12,000 rupees നിങ്ങൾക്ക് തന്നാൽ മതി. അതെ, 12,000 രൂപ അഡ്വാൻസ്. 1.5 lakh. പാർട്ടി നല്ല ക്ലീൻ ആണെങ്കിൽ 1 lakh ആണെങ്കിൽ കൊടുക്കും. അത് ഓൾറെഡി യഥാർത്ഥത്തിൽ ഇവിടുത്തെ സിറ്റിയിലെ ഇതനുസരിച്ച് ഈ ബിൽഡിംഗിന് മാത്രം അഡ്വാൻസ് 1.5 ലക്ഷം രൂപ നമുക്ക് കിട്ടുന്നതാണ് ഈ 2 റൂമിന്. അത് മിഷനറികളൊക്കെ ഉണ്ടെങ്കിൽ എക്സ്ട്രാ ഒന്നും ചോദിക്കുന്നില്ല. നല്ല പാർട്ടി ആണെങ്കിൽ അവർക്ക് അഡ്വാൻസ് 1 lakh rupees നമ്മൾ കൊടുക്കും. അതിലെ റെന്റിന് മാറ്റം ഉണ്ടാവില്ല. റെന്റ് 400 രൂപയിൽ നിന്ന് കമ്മി കൊടുക്കില്ല. 500 രൂപയാണ് എനിക്ക് റെന്റ് തരേണ്ടത്. 400 രൂപയ്ക്ക് കൊടുക്കും. 11 മാസം എഗ്രിമെന്റ്. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ നമുക്ക് എന്തെങ്കിലും 11 മാസം കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു 5% കൂട്ടേണ്ടി വരും. എത്ര കാലം വേണേലും വർക്ക് ചെയ്യാം. അപ്പൊ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നല്ലൊരു ടൗണിൽ ലെയ്ത്തിന്റെ വർക്ക്ഷോപ്പ് തുടങ്ങാൻ താല്പര്യമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെറിയൊരു പൈസ ഡെയിലി ചെറിയൊരു റെന്റേ വരുന്നുള്ളൂ. 400 രൂപ വെച്ചിട്ട് ഡെയിലി വരുന്നുള്ളൂ. അത്യാവശ്യം നല്ലൊരു ടൗൺ ഏരിയ ആണ്. റോഡിന്റെ സൈഡിൽ തന്നെ നമ്മളെ മടിക്കേരി സുള്ളിയ റൂട്ട് ഒക്കെയാണ്. പുത്തൂര് സുള്ളിയ മടിക്കേരി റൂട്ടാണ്. അപ്പൊ നല്ലൊരു ഷോപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇതിന്റെ അടുത്ത് വേറെ അധികം ഷോപ്പുകൾ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എടുക്കണം താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ നമ്പറിലോ അല്ലെങ്കിൽ അവരുടെ നമ്പറോ ഉണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇതുപോലെ ലൈറ്റിന്റെ വർക്ക്ഷോപ്പ് പണിയൊക്കെ അറിയുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്ക് വളരെ ഉപകാരമാവും. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.